ഗുഡ് മോർണിംഗ് ഡിയർ സ്റ്റുഡൻസ്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട മാതാപിതാക്കളെ കുറിച്ചുള്ള ഒരു ചെറുകഥയുമായിട്ടാണ്. മക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും മാതാപിതാക്കളെ വലിയ ഇഷ്ടമാണ് അല്ലെ? എനിക്കും അതുപോലെ തന്നെയാണ്. മക്കളെ, നിങ്ങൾ മാതാപിതാക്കളോട് കടപ്പെട്ടവരായിരിക്കും. ഒരിക്കൽ വളരെ മനോഹരമായ ഒരു ഗ്രാമത്തിൽ ഒരു അച്ഛനും മോളും താമസിച്ചിരുന്നു. ആ കുട്ടിക്ക് അമ്മ ചെറുപ്പത്തിലെ തന്നെ നഷ്ടപ്പെട്ടിരുന്നു. അച്ഛനും മകളും വളരെ സന്തോഷത്തോടു കൂടിയായിരുന്നു ജീവിച്ചിരുന്നത്. അങ്ങനെ ഇരിക്കെ അവരുടെ തൊട്ടടുത്തുള്ള അമ്പലത്തിൽ ഉത്സവം ആരംഭിച്ചു. അങ്ങനെ ഒരു ദിവസം വൈകിട്ടായപ്പോഴേക്കും അച്ഛൻ ജോലിയും കഴിഞ്ഞ് വീട്ടിലെത്തി. അച്ഛനോട് മകൾ പറഞ്ഞു, അച്ഛ നമുക്ക് ഉത്സവത്തിന് പോകണ്ടേ? അച്ഛൻ വളരെ സന്തോഷത്തോടെ പറഞ്ഞു, അതിനെന്താ മോളെ, നമുക്ക് പോകാം. മോള് വേഗം റെഡി ആയിക്കോളൂ. അവൾ ഓടിച്ചെന്ന് വേഗം റെഡിയായി അച്ഛനോടൊപ്പം ഉത്സവത്തിനായി പോയി. ഉത്സവത്തിന് ചെന്ന് അവർ ഭഗവാനെ തൊഴുത് മടങ്ങും വഴി ആ ഉത്സവ പറമ്പിൽ നിരവധി കളിപ്പാട്ടങ്ങളും ബലൂണുകളും ഫലവർഗങ്ങളും അങ്ങനെ ഒട്ടനവധി കടകൾ അവിടെ ഉണ്ടായിരുന്നു. അവൾ വളരെ കൗതുകത്തോടെ ആ കടയിലേക്ക് ഇങ്ങനെ നോക്കി. അവൾക്ക് അവിടെ കാണുന്ന സാധനങ്ങളോടെല്ലാം അതിയായ ആഗ്രഹം തോന്നി. എനിക്കത് വേണം എന്നുള്ളൊരു ചിന്ത അവളുടെ മനസ്സിൽ ഉടലെടുത്തു. അവൾ തന്റെ അച്ഛനോട് പറയാൻ ഒരുങ്ങി. അപ്പോഴേക്കും അവൾക്കൊരു കാര്യം മനസ്സിലായി. എന്റെ അച്ഛൻ ജോലി കഴിഞ്ഞ് വന്നതേയുള്ളൂ, അച്ഛന് ആഴ്ചക്കൂലിയാണ്. അതായത് ആഴ്ചയിൽ മാത്രമേ അച്ഛന് കൂലി ലഭിക്കുകയുള്ളൂ. എന്നാൽ ഇന്ന് ആഴ്ചയുടെ അവസാനമല്ല, അച്ഛന്റെ കയ്യിൽ പണം ഒന്നും കാണില്ല. അവൾക്ക് നന്നായി അറിയാമത്. അങ്ങനെ അവളുടെ കൗതുകത്തോടെയുള്ള നോട്ടം കണ്ടിട്ട്, കടയിലേക്കുള്ള നോട്ടം കണ്ടിട്ട് അച്ഛൻ ചോദിച്ചു, മോൾക്ക് എന്താണ് വേണ്ടത്? അവൾ അവിടെ ഇരുന്ന വളരെ മനോഹരമായൊരു ടെഡി ബിയറെ കണ്ടു. അതിനെ അവൾക്ക് ഒരുപാട് ഇഷ്ടമായി. അവൾ അതിനെ വളരെ കൗതുകത്തോടെ നോക്കി. അച്ഛൻ ചോദിച്ചു, മോൾക്ക് ടെഡി ബിയർ വേണോ? അവൾ മനസ്സില്ലാ മനസ്സോടെ പറഞ്ഞു, അച്ഛ അതെനിക്ക് വേണ്ട, അതിനൊരുപാട് പൈസയാകും. അത് കേട്ടപ്പോൾ അച്ഛന് സങ്കടമായി. അങ്ങനെ അവർ രണ്ടുപേരും അടുത്ത കടയിലേക്ക് നടന്നു. അവൾ നോക്കിയപ്പോൾ വളരെ മനോഹരമായ ചുവന്ന തുടുത്ത ആപ്പിൾ ആ കൊട്ടയിൽ വെച്ചിരിക്കുന്നത് അവൾ കണ്ടു. അവൾ അതിനെ നോക്കി. അച്ഛൻ കടക്കാരനോട് ചോദിച്ചു, ഈ ആപ്പിളിന് എന്താണ് വില? കടക്കാരൻ പറഞ്ഞു, 2 എണ്ണം 40 രൂപ. അച്ഛൻ വേഗം പോക്കറ്റിൽ നോക്കി. കറക്റ്റ് ആയിട്ടൊരു 40 രൂപ അച്ഛന്റെ പോക്കറ്റിൽ ഉണ്ടായിരുന്നു. അച്ഛൻ ഉടൻ തന്നെ ആ 2 ആപ്പിൾ വാങ്ങി അവളുടെ കയ്യിൽ കൊടുത്തു. അവളത് സന്തോഷത്തോടെ വാങ്ങി. അച്ഛൻ പറഞ്ഞു, ഇപ്പോൾ കഴിക്കരുത്, അത് കഴുകി വൃത്തിയാക്കി വേണം കഴിക്കാൻ, അച്ഛൻ കഴുകി തരാം എന്ന് പറഞ്ഞ് അച്ഛൻ ആപ്പിൾ വാങ്ങി തൊട്ടടുത്ത പൈപ്പിന്റെ ചുവട്ടിൽ പോയി കഴുകി വൃത്തിയാക്കി ആ 2 ആപ്പിളും അവളുടെ കയ്യിൽ കൊടുത്തു. അവൾ അത് 2 വാങ്ങി. ഉടൻ തന്നെ അവൾ അതിൽ 1 എണ്ണം എടുത്തു കടിച്ചു. അവൾ അത് പതിയെ തിന്നുകൊണ്ടിരുന്നു. പെട്ടെന്ന് അച്ഛൻ ഓർത്തു, അച്ഛന് മറ്റേ ആപ്പിൾ അവൾ നൽകുമായിരിക്കുമെന്ന്. കുറച്ചങ്ങ് നടന്നു നീങ്ങി. അവൾ ആ ഒരു ആപ്പിൾ കടിച്ചു തിന്നുകൊണ്ടേ ഇരിക്കുകയാണ്. 1 എണ്ണം കഴിച്ചിട്ടില്ല. അങ്ങനെ അച്ഛൻ ചോദിച്ചു, മോളെ അച്ഛന് തരുന്നില്ലേ ആപ്പിൾ? അവൾ പെട്ടെന്ന് ആ കടിക്കാതിരുന്ന ആപ്പിളും കൂടെ എടുത്ത് കടിച്ചു. എന്നിട്ട് അച്ഛന്റെ മുഖത്തേക്ക് നോക്കി. അപ്പോൾ അച്ഛന് സങ്കടമായി. എനിക്ക് തരാതെ അവൾ ആ 2 ആപ്പിളും കടിച്ചു. അച്ഛനൊന്നും മിണ്ടാതെ സങ്കടം മനസ്സിലൊതുക്കി പതിയെ നടന്നപ്പോൾ അവൾ പറഞ്ഞു, അച്ഛാ ഈ ആപ്പിളിന് മധുരം കുറവാണ്, ദാ ഇതിന് നല്ല മധുരമാണ്, ഇത് അച്ഛൻ കഴിച്ചുകൊള്ളു. കണ്ടോ മക്കളെ, ആ കുട്ടിയുടെ സ്നേഹം തന്റെ അച്ഛനോടുള്ള,
അത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ അങ്ങനെയാണോ വീട്ടിൽ? മക്കളെ, നമുക്ക് എത്ര നല്ല സാധനം കിട്ടിയാലും നമ്മളത് ഷെയർ ചെയ്യണം, പങ്കുവെക്കണം. ആ പങ്കുവെക്കലിലൂടെയാണ് നല്ലൊരു ജീവിതം നമുക്ക് സാധ്യമാകും. ദൈവതുല്യരായ അച്ഛനും അമ്മയും നമുക്ക് നൽകിയ ഈ ജീവിതത്തോട് നമ്മൾ എപ്പോഴും കടപ്പെട്ടവരായിരിക്കണം. നമ്മൾ എത്ര ഉയരങ്ങളിൽ എത്തിയാലും നമ്മുടെ അച്ഛനും അമ്മയും നമ്മൾ മറന്നു പോകരുത്. അവരെ മരണം വരെ നമ്മൾ നോക്കണം. മക്കളെ, ഈ കഥയുടെ സാരാംശം നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നല്ല കുട്ടികളായിട്ടിരിക്കുക, അച്ഛനും അമ്മയും പറയുന്നത് അനുസരിക്കുക, അവരെ ബഹുമാനിക്കുക, അതുപോലെ തന്നെ മുതിർന്നവരെയും ബഹുമാനിക്കുക. നല്ല കുട്ടികളാണേ. ഓക്കെ മക്കളെ, ബൈ, താങ്ക് യു.